ഹലോ, നമുക്കിന്ന് നല്ല ടേസ്റ്റിൽ പെട്ടെന്ന് തന്നെ ഒരു രസം റെഡിയാക്കാം. വെൽക്കം ടു ഫുഡ് സ്റ്റോറീസ്. ഇനി ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് അത്യാവശ്യം വലിപ്പം വരുന്ന 2 തക്കാളി നീളത്തിൽ അരിഞ്ഞതും, ഇതിലേക്ക് ഒരു നാരങ്ങയുടെ അത്ര വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞൊഴിച്ചതും, 2 കപ്പ് അളവിൽ സാദാ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് തക്കാളി ഒന്ന് വേവുന്നത് വരെ തിളപ്പിച്ചെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 7 വെളുത്തുള്ളി, 1 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, 2 ടീസ്പൂൺ മല്ലി, 1 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് ഇവയെല്ലാം ചേർത്തിട്ട് ഒന്ന് ചതച്ച് മാറ്റി വയ്ക്കാം. ഏകദേശം ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴേക്കും തക്കാളിയൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ടായിരിക്കും. അപ്പം നമുക്കിതിനൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് 1 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്തിട്ട് അതിനൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് അല്പം കറിവേപ്പിലയും 3 വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. കൂടെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തക്കാളി എല്ലാം വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. തക്കാളി എല്ലാം നല്ല രീതിയിൽ വെന്ത് വന്നാൽ നമ്മൾ നേരത്തെ എണ്ണയിൽ വഴറ്റി വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് നിങ്ങളൊന്ന് ചേർത്ത് കൊടുക്കണം. നന്നായി തിളച്ച് വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം ഇതിലേക്ക് അല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ അളവിൽ കുറച്ച് ശർക്കരയും കൂടെ ചേർത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.